പക്ഷെ നമ്മുടെ എൽദോർ ബ്രാവോ എന്ന് പറയുന്ന ഒരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സംഭവം വരുന്നില്ല. കാരണം നമ്മളെ കൂടെ വന്ന് ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ഇന്ന് ഭാഗ്യം തന്നെ കേട്ടോ. ഇത്രയും നല്ലൊരു ഓപ്ഷൻ നമുക്ക് മറ്റു ബ്രാൻഡുകൾ വരുന്നില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. ഹൈ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുവാണേ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആയിക്കോട്ടെ, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചിന്ത പറഞ്ഞാൽ കിലോമീറ്റർ റേഞ്ച് കൂടിയ വണ്ടി ആയിരിക്കണം എന്നാണ് അല്ലേ. ഞാൻ ഇന്നൊരു വണ്ടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തിത്തരാം. ഇത് ഇറങ്ങിയിട്ട് കുറച്ച് നാളുകളായെന്നും പറയാം, എന്നാൽ ഒരുപാട് പഴയ വണ്ടിയല്ല. പക്ഷേ എങ്കിലും ഇപ്പോഴും പല ആൾക്കാർക്കും ഈ വണ്ടിയെ പറ്റി അറിയത്തില്ല. യെസ്, എൻ്റെ കൈവശം ഇപ്പോൾ ഉള്ളത് എൽദോർ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ബ്രാവോ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ്. കണ്ടപ്പോൾ തന്നെ മനസ്സിലേക്ക് കാണും, വണ്ടി അത്യാവശ്യം കാണാൻ നല്ല ലുക്കായിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള മോഡലാണ്. അപ്പോൾ നമ്മുടെ മാർക്കറ്റിലുള്ള ഇലക്ട്രിക് സ്കൂട്ടർ വെച്ച് നോക്കുമ്പോൾ കുറച്ച് പ്രത്യേകതകൾ കൂടി ഈ വണ്ടിക്കുണ്ട്. അപ്പോൾ ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. എൽദോർ ബ്രാവോ. അപ്പോൾ വണ്ടിയുടെ സ്പെഷ്യാലിറ്റീസും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ഞാൻ വണ്ടിയെ ഒന്ന് മൊത്തത്തിൽ വണ്ടിയുടെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിത്തരാം. വണ്ടി കാഴ്ചയിൽ കാണുമ്പോൾ തന്നെ അറിയാം, നമുക്ക് മാർക്കറ്റിൽ നമ്മൾ കണ്ടിട്ടുള്ള പല വണ്ടികളുടെ രൂപസാദൃശ്യം ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ കാണാൻ വണ്ടി ഒരു വെറൈറ്റി ലുക്ക് തന്നെയാണ്. വണ്ടിയുടെ ഫ്രണ്ടിൽ അവർ കൊടുത്തിരിക്കുന്നത് LED ഹെഡ്ലൈറ്റും അതുപോലെ തന്നെ LED DRLs കൂടിയാണ് ഹെഡ്ലൈറ്റ് വരുന്നത്. വളരെ മനോഹരമായിട്ടുള്ളൊരു ലുക്സ് തന്നെയാണ് ഫ്രണ്ട് ഹെഡ്ലൈറ്റ് പോർഷനിൽ അവർ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ തന്നെ എൽദോർ എന്ന് പറയുന്ന ഒരു സ്റ്റിക്കറിങ് അവരുടെ ബ്രാൻഡിൻ്റെ ഒരു നെയിമും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ഒരു ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ്. സോ വണ്ടിയുടെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് ഭാഗത്താണ് അതിൻ്റെ നമ്പർ പ്ലേറ്റ് പോർഷൻ വരുന്നത്. വണ്ടിയുടെ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ബാക്കും അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്. ടെലിസ്കോപ്പിക് സസ്പെൻഷനാണ് വണ്ടിക്ക് ഫ്രണ്ടിൽ അവർ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗത്ത് കാണാൻ പറ്റുന്ന ഡിസൈന്. പിന്നെ അതുപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് ആണെങ്കിലും LED തന്നെയാണ്. അതൊരു DRL ലുക്സിലാണ് അവർ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുള്ളത്. വണ്ടിയുടെ സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വണ്ടിയുടെ ഒരു പ്രൊഫൈൽ കാണാനായിട്ട് പറ്റും. കാരണം ഒരുപാട് വലുതുമല്ല എന്നാൽ ഒരുപാട് ചെറുതുമല്ല എന്ന രീതിയിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വണ്ടിയുടെ ഡിസൈൻ അവർ കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ഫുഡ് സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. സീറ്റിൻ്റെ ഭാഗത്തോട്ട് നോക്കുവാണെങ്കിൽ കുട്ടി സീറ്റാണ് കൊടുത്തിരുന്നത്. രണ്ടുപേർക്ക് വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊരു സീറ്റിംഗ് ഡിസൈൻ അവർ കൊടുത്തിട്ടുണ്ട്. അടുത്ത വശങ്ങളിലോട്ട് നമുക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് കാണാൻ പറ്റുന്ന ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ വണ്ടിയുടെ നെയിമായ ബ്രാവോ എന്ന് പറയുന്ന ഒരു കോമിംഗ് ഡിസൈൻ ബാൾജിങ് കാണാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു ഭാഗത്തും ചെറിയൊരു ഡിസൈൻസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്രാഷ് കാർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ടെയ്ലർ, മനോഹരമായിട്ടുള്ള ഒരു ടെയ്ലർ, നമ്മുടെ വെസ്പ മോഡൽസൊക്കെ കണ്ടിട്ടുള്ള അതേ ഒരു ലുക്കുള്ള ഒരു ടെയ്ലാമും കാര്യങ്ങളും അതുപോലെ തന്നെ LED ഇൻഡിക്കേറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പിൻഭാഗത്ത് കാണാൻ പറ്റുന്ന. പിന്നെ അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള, നല്ല സ്ട്രോങ് ആയിട്ടുള്ള തന്നെ ഒരു ഗ്രാബ് റെയിലും ഇവിടെ അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം വണ്ടിയുടെ ലുക്സൊക്കെ ഉണ്ടല്ലോ. അപ്പം ലുക്സിലൊക്കെ ഭയങ്കര പുതുമയായിട്ടൊന്നും പറയാനില്ലെങ്കിലും അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള, നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു മോഡലാണ് നമ്മുടെ ഈ ഒരു ബ്രാവോ എന്ന് പറയുന്ന മോഡൽ, എൽദോർ ബ്രാവോ. എസ് അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇനി നമുക്ക് നോക്കേണ്ടത് ഇതിൻ്റെ ബാറ്ററി സെഗ്മെൻറ്റാണ്. ബാറ്ററി സെഗ്മെൻറ്റിലാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ഒളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്താ, ജസ്റ്റ് നമുക്ക് സീറ്റൊന്ന് ഓപ്പൺ ആക്കാം. ആ ഇതാണ് നമ്മുടെ ബാറ്ററി സെഗ്മെൻറ്റ്. ഇതാണ് നമ്മുടെ അണ്ടർ സീറ്റ് സ്പേസ് വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള അണ്ടർ സീറ്റ് സ്പേസ് വരുന്നുണ്ട്. ഈ ഭാഗത്തൊരു ക്യാപ്പ് വരുന്നുണ്ട് കേട്ടോ ആക്ച്വലി. പക്ഷേ ഇതൊരു ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയാണ്, അവർ ക്യാപ്പ് എടുത്ത് മാറ്റിയിരിക്കും തോന്നുന്നു. സോ അവിടെ ഒരു ക്യാപ്പ് വരുന്നുണ്ട്. അതിൻ്റെ മേലാണ് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലം. ഇപ്പോൾ ഇരിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് 72 വാട്ടിൽ 31 ആമ്പയർ വരുന്ന ബാറ്ററിയാണ്. നമുക്ക് ബാറ്ററി നമുക്ക് സ്വയപ്പോൾ ടൈപ്പാണ്. നമുക്ക് ഇളക്കി ഊരി നമുക്ക് ഫ്ലാറ്റിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ നമുക്ക് ബാറ്ററി ഇളക്കിക്കൊണ്ട് ഇതാണ് ചാർജ് ചെയ്യേണ്ട ഒരു സ്പോട്ട്. വണ്ടിയിൽ ഇരിക്കുക ചാർജ് ചെയ്യാനാണെങ്കിൽ ദൈ കാണുന്നതാണ് നമുക്ക് ചാർജിങ് സ്പോട്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ബാറ്ററിയുടെ ഒരു മെത്തേഡ്. അപ്പോൾ ഇതിൽ ബാറ്ററിയിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇത് ഉപയോഗിക്കുന്ന ലിഥിയം അയൺ ബാറ്ററി തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റു ഇലക്ട്രിക് സ്കൂട്ടറുകളിൽ കണ്ടിട്ടില്ലാത്തൊരു സ്പെഷ്യാലിറ്റി ഇതിനകത്തുണ്ട്. വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒന്നാണ്. എന്താ വെച്ചാൽ, ഇപ്പോൾ ഞാനൊരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുവാണ്, എനിക്ക് എൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു 100 കിലോമീറ്റർ ഒരു ദിവസം ഓടിയാൽ മതി എന്നുള്ള രീതിയിലൊക്കെ ആണെങ്കിൽ ഞാനിതാ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ആംബർ വരുന്ന ബാറ്ററിയുള്ള ഈ വണ്ടി എടുക്കുവാണ്. ഓക്കെ, അതേസമയം ഞാൻ വണ്ടി ഓടി കുറച്ച് നാൾ കഴിഞ്ഞ് ഒരു 1-2 മാസം കഴിയുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് തോന്നുവാണ് കുറച്ചും കൂടെ കിലോമീറ്റർ റേഞ്ച് കൂടിയ വണ്ടി വേണം തോന്നുന്നത്. എന്ത് ചെയ്യും, നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന വണ്ടി കൊടുത്തിട്ട് മറ്റൊരു വണ്ടിയിൽ പർച്ചേസ് ചെയ്യും. പക്ഷേ നമ്മുടെ എൽദോർ ബ്രാവോ എന്ന് പറയുന്ന ഒരു വണ്ടിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സംഭവം വരുന്നില്ല. കാരണം നമുക്ക് വണ്ടി കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല, നമുക്ക് ബാറ്ററി അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. എന്താണെന്നല്ലേ, അല്ലെങ്കിൽ എങ്ങനെയാണെന്നല്ലേ. ഓക്കെ, വേറെ ഒന്നുമില്ല. നമുക്ക് ഈ കമ്പനി ഇപ്പം ഈ വണ്ടി ഇറക്കുന്ന രീതി എന്ന് വെച്ചാൽ നമുക്ക് 100 കിലോമീറ്ററിൽ തുടങ്ങി 290 കിലോമീറ്റർ റേഞ്ച് വരെ ഓടാൻ പറ്റുന്ന രീതിയിൽ ഒരു വണ്ടി ഇറക്കിയിട്ടുള്ളത്. വണ്ടി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എത്ര കിലോമീറ്റർ റേഞ്ച് ഓടണം എന്നുള്ള രീതിയിൽ നമുക്ക് ബാറ്ററി ഉൾപ്പെടെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിൽ നമ്മളൊരു വണ്ടി പർച്ചേസ് ചെയ്യുമ്പോൾ ഇന്ന വണ്ടിക്ക് ഇന്ന കിലോമീറ്റർ അല്ലെങ്കിൽ ഇന്ന വണ്ടിക്ക് ഇന്ന കിലോമീറ്റർ എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വണ്ടി എടുക്കുകയാണ്. അതാണ് നേരത്തെയും പറഞ്ഞു. അപ്പം നമ്മളിപ്പോൾ ഈ വണ്ടി നമ്മൾ ഇപ്പോൾ ഒരു 100 കിലോമീറ്റർ റേഞ്ചിലാണ് ഓടാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ പറഞ്ഞ
31 ആമ്പയറിൻ്റെ ബാറ്ററി വെച്ചിട്ട് നമ്മൾ വണ്ടി എടുത്തുന്നു. അടുത്ത് നമുക്ക് കിലോമീറ്റർ വേണമെന്ന് തോന്നുവാണെങ്കിൽ അഡീഷണൽ നമുക്ക് ഇതിനേക്കാളും ആംബയർ കൂടി, അതിൻ്റെ ഡബിൾ ലെവൽ ആംബയർ കൂടി നമ്മൾ മറ്റൊരു ബാറ്ററി കൊണ്ട് വയ്ക്കുകയാണ്. സോ അപ്പോഴത്തേക്കും നമുക്ക് ആംബയർ കൂടുന്ന കാരണം മൈലേജ് കൂടുതൽ കിട്ടുകയാണ്. ബാറ്ററി കൂടുതൽ വയ്ക്കുന്നതനുസരിച്ച് അതിനുള്ള എക്സ്പെൻസ്, ആ ബാറ്ററിയുടെ എമൗണ്ട് നമുക്ക് കൂടുതലാവും. അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് വണ്ടി നമുക്ക് മാറ്റേണ്ട ആവശ്യം വരുന്നില്ല, നമുക്ക് അതേ വണ്ടിയിൽ തന്നെ നമുക്ക് കിലോമീറ്റർ റേഞ്ച് കൂട്ടാൻ പറ്റും. സോ ഇത്രയും നല്ലൊരു ഓപ്ഷൻ നമുക്ക് മറ്റു ബ്രാൻഡുകൾ വരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അപ്പം ഓക്കെ, ഇതാണ് ഈ ഒരു ബാറ്ററി സെഗ്മെൻറ്റുള്ള ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അപ്പോൾ നമുക്ക് എന്തായാലും സീറ്റ് ഒന്ന് ക്ലോസ് ചെയ്യാം. നമുക്ക് വേറൊരു ബാറ്ററി നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അണ്ടർ സീറ്റ് സ്പേസ് ഒന്നും വരുന്നില്ല, പക്ഷേ എങ്കിലും നമുക്ക് കിലോമീറ്റർ റേഞ്ച് കൂടുതൽ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്ററെ പ്രൈസും കാര്യങ്ങളും എങ്ങനെയാണ് പറഞ്ഞ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ മോട്ടറിൻ്റെ സെഗ്മെൻറ്റിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹബ്ബ് മോട്ടറാണ് വരുന്നത്. 1500 വാട്ട്സിൻ്റെ മോട്ടറാണ് കൂടുതലുള്ള, ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു മോട്ടറാണ് കേട്ടോ ഈ വണ്ടിയിൽ അവർ കൊടുത്തിട്ടുള്ളത്. 1500 വാട്ട്സിൻ്റെ മോട്ടറാകുമ്പോഴത്തേക്ക് അതൊരു ഒരു മിനിമം അതൊരു ഒരു മിഡ് ലെവൽ നിൽക്കുന്ന മോട്ടറാണ്. ഒരു ഓവറായിട്ട് പവർ കൂടുതലുള്ളതല്ല, എന്നാൽ ഒരുപാട് താഴെയുള്ള ഒരു മിഡ് ലെവൽ നിൽക്കുന്ന മോട്ടർ. 1500 വാട്ട്സിൻ്റെ മോട്ടർ വരുന്ന ഒരുപാട് ബ്രാൻഡുകൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. പക്ഷേ ഈ വണ്ടി ഞാൻ ആക്ച്വലി നേരത്തെ ഓടിച്ച് നോക്കിയായിരുന്നു. നമുക്ക് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. പക്ഷേ നല്ല സ്റ്റെബിലിറ്റിയാണ് ഈ വണ്ടി ഓടിക്കാൻ, നല്ല സ്റ്റെബിലിറ്റിയാണ്. നമുക്കൊരു അതിൻ്റെ ഇതിൻ്റെ ബോഡികളൊക്കെ നല്ല ബിൽഡ് ക്വാളിറ്റിയാണ് ചെയ്തിട്ടുള്ളത്. സോ അങ്ങനത്തെ കുറച്ച് സ്പെഷ്യാലിറ്റി കൂടി ഈ വണ്ടിയിലുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൻ്റെ ബാക്കി സ്വിച്ചസും കാര്യങ്ങളും കുറച്ച് മെത്തേഡും പറഞ്ഞുതരാം. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ ഒരു ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ നോക്കാം. ദാ കീ ഇതാണ് കേട്ടോ, ഒരു വല്ലാത്ത ഡിസൈനുള്ള കീ ആയിട്ട്, കുട്ടി കീ ആണ്. ഇതിൽ മറ്റേ നമ്മുടെ ആൻറ്റി തെഫ്റ്റ് അലാറം റിമോട്ട് ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ വണ്ടിയുടെ ഡിസ്പ്ലേ ഒന്ന് ഓണാക്കാമേ. ഓക്കെ, ഇതൊരു ഡിജിറ്റൽ ആൻഡ് അനലോഗ് ടൈപ്പിലുള്ള ഒരു ഡിസ്പ്ലേ ആണ് ഈ ഒരു വണ്ടിക്ക് ഒരു കൂടുതലുള്ളത്. അത്യാവശ്യം ഒരുപാട് നമ്മുടെ ഡിസ്പ്ലേയിൽ നമുക്ക് ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊന്നുമില്ല, ഒരു കുഞ്ഞ് ഡിസ്പ്ലേ ആണ്. പക്ഷേ എങ്കിലും കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കുട്ടി ഡിസ്പ്ലേ ആണ് കേട്ടോ. ഇതിൻ്റെ ബാക്കി ഇതിൻ്റെ കിലോമീറ്റർ റേഞ്ച് കാണിക്കുന്നതാണ് കേട്ടോ ഈ ഒരു കാണിക്കുന്ന ലെയർ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി സ്വിച്ചസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് നോക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് വണ്ടിയുടെ ഹസാർഡ് സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് നമുക്ക് ഡ്രൈവ് മോഡാണ് കേട്ടോ. 3 തരത്തിൽ ഡ്രൈവ് മോഡ് വരുന്നുണ്ട്. ഡ്രൈവ്, സ്പോർട്സ്, സ്പോർട്സ് പ്ലസ്, ഇങ്ങനെ 3 മോഡ് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഡിയും എസും മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ 3 തരത്തിൽ റൈഡ് മോഡ് വരുന്നുണ്ട്. ലെഫ്റ്റോട്ട് നോക്കാം, നമുക്ക് ഇൻഡിക്കേറ്റ്സിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മുടെ ഹെഡ്ലൈറ്റ് ഡിമ്മും ബ്രൈറ്റും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഹോണിൻ്റെ സ്വിച്ചസും വരുന്നുണ്ട്. എല്ലാം കുറച്ച് അടപ്പ് വൈ ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നുണ്ട്, നല്ല ലുക്കുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ സ്വിച്ചസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഇരിക്കുന്ന ഈ ഒരു 31 ആമ്പയറിൻ്റെ ബാറ്ററി ആയതുകൊണ്ട് ഇതിൻ്റെ കിലോമീറ്റർ 100 ആണ് വരുന്നത്. 100-നകത്താണ് ഇതിൻ്റെ കിലോമീറ്റർ റേഞ്ച് വരുന്നത്. 100-ൽ തുടങ്ങി നമുക്ക് 290 കിലോമീറ്റർ ഓടാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ബാറ്ററി അറേഞ്ച്മെൻറ്റ്സ് വരുന്നത്. ടോപ്പ് സ്പീഡ് എന്ന് പറയുമ്പോഴത്തേക്ക് 72 ആണ് കേട്ടോ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത്. അപ്പം അത്യാവശ്യം നമുക്ക് സ്പീഡായിട്ട് തന്നെ പോകാൻ പറ്റും. നമ്മൾ ടോപ്പ് സ്പീഡ് 72 എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു സ്പോർട്സ് പ്ലസ് എന്ന് പറയുന്ന മോഡൽ ഇടാൻ പറ്റുന്നത്. നമുക്ക് ഡ്രൈവ് മോഡൽ ഇടുവാണെങ്കിൽ നമുക്കൊരു 45-50 റേഞ്ചിലൊക്കെ നമുക്ക് സ്പീഡിൽ വണ്ടി പോകും. എന്തായാലും വണ്ടി ഓടിക്കാനായിട്ട് നമുക്ക് നല്ല ഒരു സ്റ്റെബിലിറ്റി ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡ് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു ഭാഗത്ത് ഡാഷ് ബോർഡ് പോലൊരു സംഭവം വരുന്നുണ്ട്. ആക്ച്വലി ഇത് ഡാഷ് ബോർഡൊന്നുമല്ല, നമ്മുടെ ഈ വണ്ടിയുടെ ഒരു ചാർജിങ് ടൈം എന്ന് പറയുന്നത് ആക്ച്വലി 5 ഹവേഴ്സാണ്. 5 മണിക്കൂർ കൊണ്ടാണ് ഇതിൻ്റെ ഫുൾ ചാർജ് റേഞ്ച് കയറുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഭാഗം തുറക്കാനായിട്ട് കുറച്ച് പാടാണ് കേട്ടോ. ഓക്കെ, ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് അഡീഷണലായിട്ട് നമുക്കൊരു ചാർജിങ്ങിൻ്റെ ഒരു ഫെസിലിറ്റി ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്പീഡ് ചാർജിങ് ഓപ്ഷൻ നമുക്ക് ഇതിൽ ആഡായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ചെയ്യാനുള്ള ഒരു പോർട്ടാണ് ആ ഭാഗത്ത് അവർ കൊടുത്തിട്ടുള്ളത്. സോ അത് മുൻകൂട്ടി തന്നെ അവർ അവിടെ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു നല്ല കാര്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് കാണിക്കാനായിട്ടാണ് ഞാൻ അത് കാണിച്ചു തന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ മൊത്തത്തിലുള്ള ഒരു ഓവറോൾ ഡീറ്റെയിൽസ്. യെസ്, അപ്പോൾ നമുക്ക് നമ്മുടെ എൽദോർ ബ്രാവോ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. ഞാൻ വണ്ടി ആൾറെഡി ഓടിച്ചാണ്, പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഉരുത്തിക്കൊണ്ട് ഞാനൊരു ഡ്രൈവ് അങ്ങ് ചെയ്യുവാണ്. ഇതിപ്പോൾ വണ്ടി കിടക്കുന്ന ഡ്രൈവ് മോഡിലാണ് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നണോ. ഇപ്പോൾ നമ്മൾ ഒന്നും കൂടെ പ്രസ് ചെയ്ത് നമുക്കത് എസിലോട്ട് വരും, സ്പോർട്സ് മോഡ്. ഒന്നും കൂടെ പ്രസ് ചെയ്ത് നമുക്ക് എസ് പ്ലസ് എന്ന് വരും, കാണാൻ പറ്റുന്നൊന്നും വരത്തില്ല. നമുക്ക് നല്ല ഡ്രൈവ് മോഡിൽ തന്നെ ബേസ് നമുക്ക് ഡ്രൈവ് മോഡിൽ തന്നെ നമുക്ക് ഓടാനായിട്ട് പറ്റും. ഇത് നമുക്ക് ഡ്രൈവ് മോഡിൽ തന്നെ ഓടാം, കാരണം അതായിരിക്കും സേഫ്. തുടക്കമേ ഒരു കാര്യം പറയാം, വണ്ടി നല്ല സ്റ്റെബിലിറ്റിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടി നല്ല സ്റ്റെബിലിറ്റിയാണ്. പിന്നെ ബോഡിക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊരു ബിൽഡ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതിലൊന്നും ഒരു കോംപ്രമൈസും അവർ ചെയ്തിട്ടില്ല. പിന്നെ സഡൻ, നല്ല സഡൻ പുള്ളിങ് ഉണ്ട്. നമ്മൾ കൈ കൊടുക്കുമ്പോൾ തന്നെ വണ്ടി പെട്ടെന്ന് പുള്ളിങ്ങോട് എടുത്ത് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നമ്മുടെ സീറ്റിൻ്റെ കാര്യം, സീറ്റ് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണെന്നൊക്കെ ഞാൻ പറഞ്ഞു, പക്ഷേ എങ്കിലും അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള സീറ്റാണ് കേട്ടോ. കാരണം ഇരുന്ന് ഓടിക്കുമ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും വലിയ കുഴപ്പമില്ല, നമുക്ക് അഡീഷണൽ നമുക്കൊരു സീറ്റ് കവറൊക്കെ വാങ്ങിച്ചിട്ടേ നമുക്കത് സോൾവ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ജസ്റ്റ് ഒന്ന് ബ്രേക്ക് പിടിച്ച് നോക്കിയതാ, ബ്രേക്കിംഗ് ഒന്നും കുഴപ്പമില്ല, നല്ല ബ്രേക്കിംഗ് തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്.
പിൻഭാഗത്ത് വരുമ്പോൾ ഡ്യുവൽ ഷോക്ക് ഒബ്സർവർ ആണ്. ഷോക്ക് ഒബ്സർവറിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയാണെന്ന് പറയാൻ, ഞാനിപ്പോൾ ഓടിക്കുന്ന റോഡ് അത്യാവശ്യം നല്ല റോഡായതുകൊണ്ട് എനിക്കത് മോശമാണെന്ന രീതിയിൽ കണ്ടെത്താനൊന്നും പറ്റുന്നില്ല. പക്ഷേ ഓടിക്കുമ്പോൾ എനിക്ക് കാര്യം മനസ്സിലായത് കുറച്ച് അത്യാവശ്യം ഹാർഡായിട്ടുള്ളൊരു ഷോക്ക് ഒബ്സർവറാണ് അവർ കൊടുത്തിട്ടുള്ളത്. അത് ഓടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ആ പിന്നെ വണ്ടിയുടെ ടേണിംഗ് റേഡിയൻസ് ഒക്കെ അത്യാവശ്യം നല്ല ഒരു ടേണിംഗ് റേഡിയൻസ് ഉണ്ട്. വണ്ടി നല്ല കംഫർട്ടബിളായിട്ടുണ്ടോ, വളച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ബാറ്ററിയുടെ സെഗ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. വണ്ടി ഓടിക്കുമ്പോഴുള്ള രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, അതിന് നമുക്ക് വേറെ നെഗറ്റീവ് ഒന്നും വലുതായിട്ട് പറയാനായിട്ടില്ല. നല്ല നല്ലൊരു കംഫർട്ടുള്ള വണ്ടിയാണ്. 1500 വാട്ട്സിൻ്റെ മോട്ടറാണെങ്കിലും അതിന് അതിൻ്റേതായ രീതിയിൽ പെർഫോമൻസിൽ തന്നെ വണ്ടിയുടെ ആ വലിവ് നമുക്ക് ഫീൽ കിട്ടുന്നുണ്ട്. യെസ്, അപ്പോൾ എൽദോർ ബ്രാവോ വണ്ടി ഓടിച്ചു നോക്കി. നിങ്ങളെ കൊണ്ട് തന്നെയാണ് ഓടിച്ചു നോക്കി, എങ്ങനെ ഉണ്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ്? കൊള്ളായിരുന്നില്ലേ? അപ്പോൾ വണ്ടി ഓടിച്ചു നോക്കി, എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഫീൽ ചെയ്തത്. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ല, ഇത് ആക്ച്വലി പുതിയ വണ്ടിയൊന്നുമില്ല, മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് കുറച്ച് നാളുകളായി. പക്ഷേ ഈ വണ്ടിയെ പറ്റിയിട്ട് ഇപ്പോഴും അറിഞ്ഞൂടാത്ത കുറച്ച് ആൾക്കാരുണ്ട് എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഒരു വണ്ടിയെ പറ്റിയിട്ടുള്ള വീഡിയോ ഒന്ന് ചെയ്തത്. നമ്മളെ കൂടെ വന്ന് ഇതിൻ്റെ എക്സിക്യൂട്ടീവ് ഒന്ന് ഭാഗ്യം തന്നെ കേട്ടോ. ഒരു ചെറിയൊരു എൻക്വയറി കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരെ വേണ്ട, പയ്യ പുള്ളിക്കാരനെ വളച്ചെടുക്കാൻ നോക്കേണ്ടതെന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി കണ്ടല്ലോ, വണ്ടി നൈസ് ലുക്കാണ്, വണ്ടി ഓടിക്കാൻ നല്ല കംഫർട്ടബിളായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കൂടി ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഒരു കാര്യം, നമുക്ക് ലേഡീസിനാണെങ്കിലേ കംഫർട്ടബിളായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റും. കാരണം അത്യാവശ്യം ഹൈറ്റെക്ക്, ഒരു മിഡ് ലെവലുള്ള ഹൈറ്റെക്കാണ്. ഭയങ്കര ഓവർ ഹൈറ്റുള്ള, ഓവറായിട്ട് താഴ്ന്നിരിക്കുന്ന മോഡലുമല്ല, നൈസായിട്ടുള്ള ഹൈറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സോ ലേഡീസിനാണെങ്കിലും വളരെ കംഫർട്ടബിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന മോഡൽ തന്നെയാണ്. ലുക്സ് ഉണ്ട് വണ്ടി, ലുക്കും ഉണ്ട്, പെർഫോമൻസ് അത്യാവശ്യം നമ്മുടെ ഈ ഒരു മോട്ടോർ പറഞ്ഞുള്ള പെർഫോമൻസ് ഉണ്ട് കേട്ടോ. എല്ലായിട്ടുള്ള കുറ്റങ്ങളൊന്നും പറയാനില്ല. പിന്നെ ആ ബാറ്ററിയിൽ വരുന്ന ഒരു നമുക്ക് ആ ബാറ്ററി തന്നെ അപ്ഡേറ്റ്, ഈ വണ്ടി ഇരുന്നുകൊണ്ട് തന്നെ ആ ബാറ്ററി അപ്ഡേറ്റ് ചെയ്യാന്ന് പറയുന്ന ഒരു സ്പെഷ്യാലിറ്റി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഒരു പ്രൈസ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ ഈ ഇരിക്കുന്ന വണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു 31 ആമ്പയറിൻ്റെതാണ്. 100 കിലോമീറ്റർ അതിനകത്ത് കിട്ടുന്ന ഒരു റേഞ്ചാണ്. ഇതിന് വരുമ്പോഴത്തേക്ക് നമുക്ക് 141,599 രൂപയാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിൽ തുടങ്ങി നമുക്ക് ഏറ്റവും കിലോമീറ്റർ കൂടിയെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് 250-290 റേഞ്ചാണ് വരുന്നത്. അതിന് വരുമ്പോഴത്തേക്ക് നമുക്ക് 212,652 രൂപ വരും ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുക. അപ്പോൾ നിങ്ങൾ ചിന്തിക്കാം, അതെങ്ങനെയാണ് കണക്കെന്ന് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഈ വണ്ടി എടുത്തു, അതായത് 100 റേഞ്ച് കിലോമീറ്ററിന് ഈ വണ്ടി എടുത്തിട്ട് നാളൊരു സമയത്ത് നിങ്ങൾക്ക് ഒരു 250 റേഞ്ച് കിട്ടുന്ന വണ്ടി, അല്ലെങ്കിൽ 250 റേഞ്ച് കിട്ടുന്ന രീതിയിൽ ഇതിനെ അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ എക്സ്ട്രാ എടുക്കുന്ന ബാറ്ററിയുടെ ആ ഒരു എമൗണ്ട് മാത്രമായിരിക്കും നിങ്ങൾക്ക് ഇതിനോട് ആഡ് ആവുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് 31 ആമ്പയറിൻ്റെ വരുന്നുണ്ട്, 36 വരുന്നുണ്ട്, 42 ആമ്പയർ വരുന്നുണ്ട്, 62 ആമ്പയർ വരുന്നുണ്ട്, 72 ആമ്പയർ വരുന്നുണ്ട്, 84 ആമ്പയർ വരുന്നുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ആവശ്യാനുസരണമുള്ള കിലോമീറ്റർ, ഇപ്പോൾ കിലോമീറ്റർ റേഞ്ച് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. 100-ൽ തുടങ്ങി 100, ജസ്റ്റ് 80+ എന്നിവർ കാണിച്ചേക്കുന്നത്. 100, 110, 120, 160, 220, 250 ഇങ്ങനെയൊക്കെ എല്ലാം പ്ലസ് ആയി, അതായത് അതിന് ഈ പറയുന്നതിന് മേളിൽ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന രീതിയിലാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കിലോമീറ്റർ റേഞ്ചും വരുന്നത്. സോ നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഇത്രയും കിലോമീറ്റർ ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് അതനുസരിച്ച് ബാറ്ററി അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. സോ എന്തായാലും വളരെ നല്ലൊരു കാര്യം തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വണ്ടി നമ്മുടെ മാർക്കറ്റിൽ ഉണ്ട് എന്നുള്ളത്. അപ്പം വണ്ടിയെപ്പറ്റി അറിയാമെന്നുള്ളവരാണെങ്കിലും ഓക്കെ, അറിഞ്ഞുകൂടാത്തവർക്കാണെങ്കിലും നമ്മുടെ ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ട്. പിന്നെ മറ്റൊരു ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞുതരാം, ഇത് ഇവർ കൊടുക്കുന്നൊരു സ്പെഷ്യാലിറ്റി ആണോ എന്നൊന്നും അറിയത്തില്ല. കാരണം ഈ വണ്ടിയുടെ പ്ലാറ്റ്ഫോം ഈ ഒരു ഭാഗത്ത് കണ്ടല്ലോ, ഇതാ ഈ ഒരു ഭാഗം ഇങ്ങനെ ഹൈറ്റ്, നോർമൽ എല്ലാ വണ്ടികൾക്ക് ഇത്തരത്തിൽ ഹൈറ്റായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർക്ക് ഈ ഒരു ഭാഗം പ്ലെയിനായിട്ട് കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാം എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിലും, എന്തെങ്കിലും അഡീഷണൽ ഗ്യാസ് കുറ്റി പോലത്തെ സാധനങ്ങൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പ്രതലം സ്ട്രെയിറ്റ് ആയിരുന്നു എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ, കമ്പനി തന്നെ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് അതൊരു പ്ലേറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഓപ്ഷൻ അവർ കൊടുക്കുന്നുണ്ട് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾ ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്താണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു ഇന്നത്തേക്ക് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ ട്രിവാൻഡ്രത്തെ കഴക്കൂട്ടം വെട്രോടുള്ള ക്രിസൻറ്റ് ഇ വി മൊബിലിറ്റി എന്ന് പറയുന്ന ഷോപ്പിലാണ് കേട്ടോ. നമ്മൾ ട്രിവാൻഡ്രത്തെ മെയിൻ എൽദോർ ഷോറൂമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പം അവിടുത്തെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അതിൽ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാമെന്നാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ.